നമസ്തേ. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ്. കർക്കിടക മാസത്തിൽ നടത്തുന്ന നാലമ്പല ദർശനത്തിൽപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ നാലമ്പലങ്ങളിൽ 2 ക്ഷേത്രങ്ങൾ നമ്മൾ ഇതിനകം ഈ വ്ലോഗിലൂടെ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രവും മറ്റേത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യസ്വാമി ക്ഷേത്രവുമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ പായമ്മൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശ്രീരാമ സഹോദരനായ സുദർശന ചക്രത്തിൻ്റെ അവതാരമായി കണക്കാക്കുന്ന ശത്രുഘ്നസ്വാമിയാണ് മുഖ്യ പ്രതിഷ്ഠയായി വിരാജിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണിത്. കർക്കിടകം എന്ന് പറയുമ്പോൾ ആ രാമായണത്തിൻ്റെ പുണ്യം നിറഞ്ഞ മാസമാണ്. രാമനാമങ്ങളാൽ മുഖരിതമാകേണ്ട മാസമാണ്. നമുക്ക് ഈ മാസത്തിനെ ആ രാമായണത്തിനെ കൂടുതൽ അറിയുവാനും അങ്ങനെ ആ സച്ചിദാനന്ദ സ്വരൂപനിലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള ഒരു മാസമാക്കി മാറ്റുവാൻ സാധിക്കട്ടെ എന്ന് ആദ്യം ആശംസിക്കുന്നു. അതിനു മുന്നോടിയായി ഈ പുണ്യം നിറഞ്ഞ രാമായണവുമായി അത്രമേൽ അടുത്ത് കിടക്കുന്ന ഈ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി ആ സർവേശ്വരൻ തന്നെ നമുക്ക് വാക്കുകൾ തന്ന് അനുഗ്രഹിക്കട്ടെ. ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന ശ്രീരാമൻ്റെയും സഹോദരന്മാരുടെയും 4 ചതുർബാഹു വിഗ്രഹങ്ങളാണ് നാലമ്പല ദർശനം നടത്തുന്ന 4 ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിയ സന്ദർഭത്തിൽ കടലിൽ ഒഴുകി നടന്ന ഈ 4 വിഗ്രഹങ്ങളും മുക്കുവന്മാർക്ക് കിട്ടുകയും അവരത് ദേശപ്രമാണിയും ജ്യോതിഷിയുമായ വാക്കയിൽ കൈമൽ എന്ന വ്യക്തിയെ ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹമാണ് ഈ 4 വിഗ്രഹങ്ങളും ജ്യോതിഷ പണ്ഡിതന്മാരുമായി ആലോചിച്ച ശേഷം 4 ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുവാൻ മേൽനോട്ടം വഹിക്കുന്നത്. തീവ്ര നദിക്കരയിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രവും കുലീബിനി തീർത്ഥക്കരയിൽ ഭരതക്ഷേത്രവും പൂർണ്ണ നദിക്കരയിൽ തിരുമൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രവും ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് അരീപ്പാലം ഗ്രാമത്തിൽ പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇതിൽ 3 ക്ഷേത്രങ്ങൾ തൃശ്ശൂർ ജില്ലയിലും തിരുമൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം എറണാകുളം ജില്ലയിലും സ്ഥിതി ചെയ്യുന്നു. ഈ 4 ദാശരഥി ക്ഷേത്രങ്ങളിലും കർക്കിടക മാസത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തുന്നത് പുണ്യമായി കണക്കാക്കുന്നു. തൃപ്രയാർ ശ്രീരാമസ്വാമിയെ ദർശിച്ച ശേഷം തുടങ്ങുന്ന നാലമ്പല ദർശനം ഭരതസ്വാമിയെയും ലക്ഷ്മണ പെരുമാളിനെയും ദർശിച്ച ശേഷം ഇവിടെ പായമ്മൽ ശത്രുഘ്നസ്വാമിയെ ദർശിച്ച് പരിസമാപ്തി കുറിക്കുകയാണ് സാധാരണയായി അനുവർത്തിച്ചു പോരാറുള്ളത്. നാലമ്പല ദർശനം എപ്പോൾ നടത്തുന്നതും പുണ്യം തന്നെയാണ്. രാമായണ മാസമാകയാൽ കർക്കിടകത്തിൽ നാലമ്പല ദർശനം അതിശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ഈ 4 ക്ഷേത്രങ്ങളിലും ചതുർബാഹുക്കളോടുകൂടിയ മഹാവിഷ്ണു വിഗ്രഹമാണുള്ളത്. ഈ 4 വിഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും ചെറിയ വിഗ്രഹം ഈ ക്ഷേത്രത്തിലാണുള്ളത്. അതിനും ഒരു ഐതിഹ്യമുണ്ട്. ഒരേ വലുപ്പത്തിൽ 4 വിഗ്രഹങ്ങൾ പണിയാനിരുന്ന ദേവശില്പിയോട് ശത്രുഘ്നസ്വാമി പറഞ്ഞത്രേ, ജ്യേഷ്ഠന്മാരോടൊപ്പം വലിപ്പം തനിക്കില്ലെന്നും അതിനാൽ ചെറുതു മതി എന്നും. ആ നിർദ്ദേശമനുസരിച്ചാണ് ശില്പി ചെറിയ വിഗ്രഹം പണിയുന്നത്. അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെയും സുമിത്രാദേവിയുടെയും പുത്രനായ ശത്രുഘ്നനും തൻ്റെ ജ്യേഷ്ഠ സഹോദരനായ സർവേശ്വരനായ ശ്രീരാമചന്ദ്രനോട് മറ്റ് സഹോദരന്മാരുടെ പോലെ തന്നെ കറകളഞ്ഞ ഭക്തിയും ബഹുമാനവും തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ കഴിവും ത്യാഗമനസ്ഥിതിയും തനിച്ച് പ്രകടിപ്പിക്കുവാൻ വേണ്ടത്ര അവസരം ലഭിച്ചില്ല എന്നു മാത്രം. ശ്രീരാമൻ്റെ വനവാസകാലം അത്രയും ഭരതനോടൊപ്പം ഒരു നിഴൽ പോലെ നന്ദിഗ്രാമത്തിൽ ശ്രീരാമ പാതുക പൂജ ചെയ്ത് സന്യാസതുല്യമായ വിശുദ്ധമായ ജീവിതം ശത്രുഘ്ന രാജകുമാരനും നയിക്കുന്നുണ്ട്. ഭരതൻ ശ്രീരാമനെ തിരിച്ച് കൊണ്ടുവരുവാൻ നടത്തുന്ന വനയാത്രയിലും ശത്രുഘ്ന സാന്നിധ്യമുണ്ട്. അതീവ ബലശാലിയായ ലവണാസുരനെ വധിച്ച് മധുരാപുരി സ്ഥാപിക്കുന്നത് ശത്രുഘ്നസ്വാമിയാണ്.
ശ്രീരാമ ഭഗവാൻ അയോധ്യാഭരണം ഏറ്റെടുത്ത ശേഷം നടത്തുന്ന അശ്വമേധയാഗത്തിൽ യാഗാശ്വത്തെ നയിച്ചു കൊണ്ടുപോവേണ്ട കടമ ശത്രുഘ്നനായിരുന്നു. അപ്പോഴാണ് യാഗാശ്വത്തെ തടഞ്ഞു വെച്ച ശ്രീരാമപുത്രന്മാരായ ലവകുശന്മാരെ കാണുന്നതും അവർ ആരാണെന്ന് തിരിച്ചറിയാതെ യുദ്ധം നടക്കുന്നതുമൊക്കെ സംഭവിക്കുന്നത്. അതിനുശേഷമാണ് സീതാദേവിയെ കണ്ടുമുട്ടുന്നതും എല്ലാം നടക്കുന്നത്. അവസരം ലഭിച്ചാൽ താൻ മഹത്കർമ്മങ്ങൾ ചെയ്യുവാൻ പ്രാപ്തനാണ് എന്ന് അദ്ദേഹം പല സന്ദർഭങ്ങളിലും തെളിയിക്കുന്നുമുണ്ട്. മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ച വേളയിൽ ആദിശേഷനായ അനന്തൻ ലക്ഷ്മണനായും ശംഖ് ഭരതനായും സുദർശന ചക്രം ശത്രുഘ്നസ്വാമിയുമായിട്ടാണ് അവതരിക്കുന്നത്. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ചതുരാകൃതിയിലുള്ള ശ്രീകോവിലിലാണ് ഈ ക്ഷേത്രത്തിൽ ശത്രുഘ്നസ്വാമി ശാന്തസ്വരൂപത്തിൽ കുടികൊള്ളുന്നത്. പണ്ടുകാലത്ത് സാത്വിക കർമ്മങ്ങളുടെ അഭാവം മൂലം ഈ ക്ഷേത്രവും പ്രദേശവും ചൈതന്യരഹിതമായി. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് നാശനഷ്ടങ്ങൾ സംഭവിച്ചതോടുകൂടെ ക്ഷേത്രം പൂർണ്ണമായും ജീർണാവസ്ഥയിലായി. പിന്നീട് ഭക്തന്മാരായ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് പൂജയും ഉത്സവവുമൊക്കെ പുനരാരംഭിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ക്ഷേത്രക്കുളത്തിലാണ് ഇവിടുത്തെ മീനൂട്ട് എന്ന വഴിപാട് നടക്കാറുള്ളത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ ദിവസേന 3 പൂജകളുണ്ട്. ശ്രീകോവിലിനകത്ത് ശത്രുഘ്നസ്വാമി മാത്രമേ ഉള്ളൂ. ശ്രീകോവിലിന് തെക്ക് പടിഞ്ഞാറ് ദക്ഷിണാഭിമുഖമായി ഗണപതി ഭഗവാനുണ്ട്. ശ്രീകോവിലിൻ്റെ അതേ ശിലയിൽ തന്നെയാണ് ഗണപതി വിഗ്രഹവും കൊത്തിവെച്ചിട്ടുള്ളത്. ഇത് മനോഹരമായ വ്യത്യസ്തമാർന്ന ഒരു കാഴ്ച തന്നെയാണ്. ഗണപതി ഭഗവാന് നിത്യവും വിളക്കുവെപ്പും നേദ്യവും മാത്രമേയുള്ളൂ. കർക്കടക മാസത്തിൽ ഈ പ്രതിഷ്ഠയ്ക്ക് മുന്നിലാണ് മഹാഗണപതി ഹവനം നടത്തുന്നത്. മുഖമണ്ഡപത്തിൽ ഹനുമൽ സ്വാമിയുടെ സാന്നിധ്യമുണ്ട്. ശത്രുഘ്നസ്വാമി സുദർശന ചക്രത്തിൻ്റെ അവതാരമായതിനാൽ ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് സുദർശന പുഷ്പാഞ്ജലിയും സുദർശന ചക്ര സമർപ്പണവും. പൂജാവസ്തുക്കൾ നടയിൽ സമർപ്പിക്കുന്നതുപോലെ ഭക്തന്മാർ സുദർശന ചക്രവും സമർപ്പിക്കുന്നു. ഈ സുദർശന ചക്ര സമർപ്പണത്തിലൂടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും ദുരിതശാന്തിയും സാധ്യമാകുമെന്നാണ് ഭക്തജന വിശ്വാസം. സുദർശന പുഷ്പാഞ്ജലി ശത്രുദോഷ ശാന്തിക്കും ഐശ്വര്യത്തിനും ശ്രേഷ്ഠമാണ്. പിന്നെ കുടുംബ ഐശ്വര്യത്തിനും ശത്രുദോഷ ശാന്തിക്കും വേണ്ടി വീടുകളിൽ വെച്ച് ആരാധിക്കുവാൻ സാധിക്കുന്ന സിദ്ധി ചെയ്ത സുദർശന ചക്രം ഇവിടുന്ന് ലഭ്യമാണ്. പിന്നെ ശത്രു സംഹാര മന്ത്രാർച്ചന എന്നു തുടങ്ങി നിരവധി വഴിപാടുകൾ ഇവിടെയുണ്ട്. കുംഭമാസത്തിൽ പൂയം നാളിൽ കൊടികയറി 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷമാണ് ഇവിടെ പ്രധാനം. പിന്നെ കർക്കടക മാസം രാമായണ മാസമായി ആചരിച്ചു വരുന്നു. നിത്യവുമുള്ള അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഇവിടുത്തെ പ്രത്യേകതയാണ്. ക്ഷേത്രത്തിൽ നിത്യേനെ നാമമന്ത്രത്താൽ അർച്ചന നടത്താറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത്താഴ പൂജയ്ക്കു ശേഷം വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്തുന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നാലമ്പല ദർശനത്തോടൊപ്പം തന്നെ വാൽമീകി വിരചിതമായ ഇതിഹാസമായ ആദികാവ്യമായ രാമായണം എന്ന ദിവ്യഗ്രന്ഥത്തെ അടുത്തറിയുവാൻ കൂടിയുള്ള മാസമായതിനാൽ കർക്കടകം രാമായണ മാസമായി അറിയപ്പെടുന്നു. ശ്രീരാമ ഭഗവാനും സഹോദരന്മാരും അവതരിച്ചത് കർക്കിടകത്തിലാണെന്നും വിശ്വാസമുണ്ട്. ഏത് വിപരീത സാഹചര്യത്തിലും ഈശ്വരനാമം സദാ ജപിക്കുക എന്നത് തന്നെയാണ് ശാശ്വതമായ ശാന്തി. കാട്ടാളനായ രത്നാകരൻ ലോകപൂജ്യനായ സന്യാസി ശ്രേഷ്ഠനായ വാൽമീകി മഹർഷിയായി മാറിയത് രാമനാമത്തിൻ്റെ മഹത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. രാമായണത്തിലെ ഓരോ കഥാപാത്രവും ഓരോ പാഠമാണ്. ഏത് കാലഘട്ടത്തിലും ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള ജീവിത സത്യങ്ങൾ ഈ പുണ്യഗ്രന്ഥം പങ്കുവെക്കുന്നു. മര്യാദാ പുരുഷോത്തമനായ ധർമ്മത്തിൻ്റെ മൂർത്തിയായ കോസലാധിപതിയായ ശ്രീരാമ ഭഗവാനും ആത്മാഭിമാനത്തിൻ്റെയും പാതിവൃത്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഒക്കെ പ്രതീകമായ സീതാദേവിയും ത്യാഗത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ശ്രീരാമഭക്തനായ മഹാദേവാംശജാതനായ പവനപുത്രൻ ഹനുമാനും സഹോദര സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയുമൊക്കെ പര്യായങ്ങളായ ശ്രീരാമ സഹോദരരും പിന്നെ സുഗ്രീവനും വിഭീഷണനും മറ്റ് ശ്രീരാമ ഭക്തരും എന്നുവേണ്ട ലങ്കാധിപതിയായ
രാവണൻ പോലും ഓരോ മൂല്യങ്ങൾ, ഓരോ പാഠങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ധർമാധർമ്മങ്ങളും നിഷ്കാമ ഭക്തിയും കർമ്മവിശുദ്ധിയും എന്നു തുടങ്ങി ആത്മീയവും ലൗകികവുമായ വിഷയങ്ങൾ രാമായണം എന്ന അത്ഭുത ഗ്രന്ഥം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഏകാഗ്രതയോടെ മനസ്സിരുത്തി പഠിച്ചാൽ ഒരു ദിവ്യാനുഭവമായി മാറുന്ന രാമായണം എന്ന പുണ്യഗ്രന്ഥത്തിനു മുമ്പിൽ അനേകം കോടി സാഷ്ടാംഗ നമസ്കാരം. ശ്രീരാമ സോദരനായ ശത്രുഘ്ന സ്വാമി കുടികൊള്ളുന്ന ഈ പുണ്യക്ഷേത്രം മഹത്തായ ഒരു അനുഭവം തന്നെയാണ് സമ്മാനിച്ചത്. എല്ലാ വാക്കുകളും ഭഗവത് പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എപ്പോഴും ആത്മാവിൽ ആ ശ്രീരാമ മന്ത്രങ്ങൾ മുഴങ്ങട്ടെ. ഹൃദയത്തിൽ എപ്പോഴും ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ദിവ്യമംഗളസ്വരൂപം പ്രകാശിക്കട്ടെ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. രാമ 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 രാമകൃഷ്ണ വാസുദേവ പത്മനാഭ പാഹി മാം. ഏവർക്കും നന്മകളുണ്ടാവട്ടെ. ഹരേ രാമ.